topic, reasons for deficiency of forest. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു ഇന്ത്യയിലെ ടോട്ടൽ ഫോറസ്റ്റ് ഏരിയ എന്ന് പറയുന്നത് 33% ആണ് ഫോറസ്റ്റ് ഏരിയയായി വരുന്നത്. അതിനകത്ത് ഇന്നത്തെ കണക്കനുസരിച്ച് 12% ആയി ഫോറസ്റ്റ് ഏരിയ റെഡ്യൂസ് ചെയ്തിരിക്കുകയാണ്. അപ്പം അതിൻ്റെ റീസൺസ് ആണ് ഈ ടോപ്പിക്കിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഫസ്റ്റ് വൺ, ഓവർ എക്സ്പ്ലോയിറ്റേഷൻ ഓഫ് ഫോറസ്റ്റ്. ഫോറസ്റ്റിൻ്റെ ഓവർ എക്സ്പ്ലോയിറ്റേഷൻ, ദാറ്റ് മീൻസ് പോപ്പുലേഷൻ ഗ്രോത്ത് ഇൻക്രീസ് ചെയ്തതോടുകൂടി നമ്മൾ ഫോറസ്റ്റിനെ ഓവർ എക്സ്പ്ലോയിറ്റ് ചെയ്ത് തുടങ്ങി. അതായത് ഫുഡിനും അതുപോലെ തന്നെ ഫ്യൂവൽസ്, ഷെൽട്ടർ, മെഡിസിൻ ഇതിനെല്ലാം നമ്മൾ ഫോറസ്റ്റിനെ അമിതമായി ഉപയോഗിച്ച് തുടങ്ങി. അപ്പോൾ ഇതിനകത്ത് ഫസ്റ്റ് റീസൺ പറഞ്ഞിരിക്കുന്നത് ഇൻക്രീസിങ് അഗ്രികൾച്ചറൽ പ്രൊഡക്ഷൻ. അതായത് പോപ്പുലേഷൻ്റെ ഗ്രോത്ത് ഇൻക്രീസ് ചെയ്തുകൊണ്ട് അഗ്രികൾച്ചറൽ പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യേണ്ട ആവശ്യമാണ്. ദെൻ നെക്സ്റ്റ്, ഇൻക്രീസിങ് അഗ്രികൾച്ചറൽ ആക്ടിവിറ്റീസ്. അതുകൂടാതെ തന്നെ അഗ്രികൾച്ചറൽ ആക്ടിവിറ്റീസും ഇൻക്രീസ് ചെയ്യേണ്ടി വന്നു. ദെൻ നെക്സ്റ്റ്, ഇൻക്രീസ് ഇൻ ഡിമാൻഡ് ഓഫ് ഗുഡ് റിസോഴ്സസ്. ഗുഡ് റിസോഴ്സസിൻ്റെ ഡിമാൻഡ് ഇൻക്രീസ് ചെയ്തു. ഈ മൂന്ന് റീസൺസ് ആണ് മെയിനായും ഓവർ എക്സ്പ്ലോയിറ്റേഷൻ ഓഫ് ഫോറസ്റ്റിൻ്റെ കേസിൽ വരുന്നത്. ദെൻ നെക്സ്റ്റ്, ഡീഫോറസ്റ്റേഷൻ. നെക്സ്റ്റ് ടോപ്പിക്, ഡീഫോറസ്റ്റേഷൻ. ഡീഫോറസ്റ്റേഷൻ മീൻസ് ഡിസ്ട്രക്ഷൻ ഓഫ് ഫോറസ്റ്റ്. ദാറ്റ് ഈസ് ഇറ്റ് ഈസ് എ പ്രോസസ് ഓഫ് റിമൂവൽ ഓഫ് ഫോറസ്റ്റ് ഡ്യൂ ടു നാച്ചുറൽ ഓർ മാൻമെയ്ഡ് ആക്ടിവിറ്റീസ്. അതായത് ഫോറസ്റ്റിൻ്റെ റിമൂവൽ, ഒന്നല്ലെങ്കിൽ നാച്ചുറലായിട്ടായിരിക്കാം അല്ലെങ്കിൽ മാൻമെയ്ഡായിട്ട് നമ്മൾ ഫോറസ്റ്റിനെ റിമൂവ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിന് പറയുന്നതാണ് ഡീഫോറസ്റ്റേഷൻ. ദാറ്റ് മീൻസ് ഡിസ്ട്രക്ഷൻ ഓഫ് ഫോറസ്റ്റ്. ഡിസ്ട്രക്ഷൻ ഓഫ് ഫോറസ്റ്റിൻ്റെ റീസൺസ് വരുന്നത്, ഫസ്റ്റ് വൺ, ഡെവലപ്മെൻ്റൽ പ്രോജക്റ്റ്. പ്രോജക്റ്റിൻ്റെ ഡെവലപ്മെൻറ്റ്, അതായത് ഡാംസ്, ഇറിഗേഷൻ പ്രോജക്റ്റ്, റോഡ് കൺസ്ട്രക്ഷൻ, ഇതെല്ലാം നിലവിൽ വന്നതോടുകൂടി ഫോറസ്റ്റിൻ്റെ, അതായത് ഡീഫോറസ്റ്റേഷൻ്റെ ഫസ്റ്റ് റീസൺസ് ആണ് ഡെവലപ്മെൻ്റൽ പ്രോജക്റ്റ്. ദെൻ നെക്സ്റ്റ്, മൈനിങ് ഓപ്പറേഷൻ. അതായത് കോള്, മൈക്ക, മാംഗനീസ് പോലെയുള്ള മെറ്റീരിയൽസ് എല്ലാം നമ്മൾ മൈനിങ് ഓപ്പറേഷൻ വഴിയാണ് നമ്മൾ എടുക്കുന്നത്. ദാറ്റ് മീൻസ് ഖനനം. അത് ഡീഫോറസ്റ്റേഷന് കാരണമാകുന്നു. ദെൻ നെക്സ്റ്റ്, റോ മെറ്റീരിയൽ ഫോർ ഇൻഡസ്ട്രീസ്. അതായത് ഫോറസ്റ്റിൽ നിന്ന് നമ്മൾ വുഡാണ് ഒരു മെയിൻ റോ മെറ്റീരിയലായി നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് ഫർണീച്ചർ, അതുപോലെ തന്നെ പേപ്പർ മേക്കിംഗ് ബോക്സസ്, ഇതിനെല്ലാം നമ്മൾ ഫോറസ്റ്റിന് ഉപയോഗിച്ച് തുടങ്ങി. ദെൻ നെക്സ്റ്റ്, ഫ്യുവൽ റിക്വയർമെൻറ്റ്. മെയിനായ ഒരു ഫ്യുവൽ റിക്വയർമെൻറ്റാണ് വുഡ്. അതായത് റൂറൽ പീപ്പിൾസും അതുപോലെ തന്നെ ട്രൈബൽ കമ്മ്യൂണിറ്റീസിലുള്ള പീപ്പിൾസും എല്ലാം ഒരു മെയിൻ ഫ്യുവലായി യൂസ് ചെയ്യുന്നതാണ് എന്ത്, വുഡ്. ദെൻ നെക്സ്റ്റ്, ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ. അതായത് റീപ്ലേസ്മെൻ്റ് ഓഫ് നാച്ചുറൽ ഫോറസ്റ്റ് എക്കോസിസ്റ്റം ടു മോണോ സ്പെസിഫിക് ട്രീ പ്ലാന്റേഷൻ. അതായത് നാച്ചുറൽ ഫോറസ്റ്റ് എക്കോസിസ്റ്റത്തിൽ നിന്നുള്ളൊരു റീപ്ലേസ്മെൻ്റ് മോണോ സ്പെസിഫിക് ട്രീ പ്ലാന്റേഷനിലേക്ക്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ തേക്ക്. അതായത് നാച്ചുറലായിട്ടുള്ള ഒരു ഫോറസ്റ്റ് എക്കോസിസ്റ്റം ഒരു മോണോ സ്പെസിഫിക് ഫോറസ്റ്റിലേക്ക് ചേഞ്ച് ചെയ്യും. അതും ഒരു ഡീഫോറസ്റ്റേഷന് കാരണമാണ്. ദെൻ നെക്സ്റ്റ്, ഫോറസ്റ്റ് ഫയർ. ഫോറസ്റ്റ് ഫയർ വഴി ഏക്കറോളം ഫോറസ്റ്റാണ് ഡിസ്ട്രക്ട് ചെയ്തു പോകുന്നത്. ദെൻ ലാസ്റ്റ് വൺ, ഓവർ ഗ്രേസിങ്. ഓവർ ഗ്രേസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമിതമായ മേച്ചിൽ, അതായത് കന്നുകാലി മേച്ചിലാണ് മെയിനായും വരുന്നത്. ഓവർ ഗ്രേസിങ് വഴി ഫോറസ്റ്റിന് എന്താകും, ഡീഫോറസ്റ്റ് ചെയ്തു പോകുന്ന ഒരു കാരണമാണ് ഓവർ ഗ്രേസിങ്. അങ്ങനെ 7 റീസൺസ് ആണുള്ളത്. ഫസ്റ്റ് വൺ, ഡെവലപ്മെൻറ്റൽ പ്രോജക്റ്റ്. പ്രോജക്ട്സിൻ്റെ ഡെവലപ്മെൻറ്റ്, റോഡ് കൺസ്ട്രക്ഷൻസ്, പിന്നെ അതുപോലെ തന്നെ ഇറിഗേഷൻ പ്രോജക്റ്റ്, ഡാംസ്, ഇതെല്ലാം ഡെവലപ്മെൻറ്റൽ പ്രോജക്റ്റിൽ വരുന്നതാണ്. ദെൻ നെക്സ്റ്റ്, മൈനിങ് ഓപ്പറേഷൻ. കോള, മാംഗനീസ് പോലെയുള്ള മെറ്റൽസ് എല്ലാം നമ്മൾ മൈനിങ് പ്രോസസ്സ് വഴിയാണ് നമ്മളെടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇൻഡസ്ട്രീസിൽ യൂസ് ചെയ്യുന്ന റോ മെറ്റീരിയൽസ്, മേക്കിംഗ് ബോക്സസ്, അതുപോലെ തന്നെ പേപ്പർ, ഫർണീച്ചർ ഐറ്റംസ്, ഇതിനെല്ലാം നമ്മൾ ഫോറസ്റ്റിലെ ഫുഡാണ് യൂസ് ചെയ്യുന്നത്. ദെൻ ഫ്യുവൽ റിക്വയർമെൻറ്റ്, ഫുഡാണ് മെയിൻ ഒരു ഫ്യുവൽ റിക്വയർമെൻറ്റായി യൂസ് ചെയ്യുന്നത്. പിന്നെ ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ, അതായത് നാച്ചുറൽ ഫോറസ്റ്റ് എക്കോസിസ്റ്റത്തിൽ നിന്നും അതൊരു മോണോ സ്പെസിഫിക് ട്രീ പ്ലാന്റേഷനിലേക്കുള്ള ഒരു കൺവേർഷൻ, അതാണ് ഷിഫ്റ്റിംഗ് കൾട്ടിവേഷൻ. പിന്നെ ഫോറസ്റ്റ് ഫയർ. ദെൻ ലാസ്റ്റ് വൺ, ഓവർ ഗ്രേസിങ്. ഇതെല്ലാം ഡീഫോറസ്റ്റേഷൻ്റെ റീസൺസ് ആണ്. ദെൻ നെക്സ്റ്റ്, കോൺസിക്വൻസസ് ഓഫ് ഡീഫോറസ്റ്റേഷൻ.
ഡീഫോറസ്റ്റേഷന്റെ കോൺസിക്വൻസസ് എന്തൊക്കെയാണ് ഡീഫോറസ്റ്റേഷൻ കാരണം വരുന്നത്. ഫസ്റ്റ് വൺ എക്കണോമിക് ലോസ്, എക്കണോമിക് അതായത് എക്കണോമിക്കിന്റെ ലോസ് ആണ്. പിന്നെ അതുപോലെ തന്നെ ലോസ് ഓഫ് ബയോഡൈവേഴ്സിറ്റി, ബയോഡൈവേഴ്സിറ്റി ലോസ് ആയി പോകും. പിന്നെ അതുപോലെ തേർഡ് വൺ എന്ന് പറയുന്ന ഡിസ്ട്രക്റ്റീവ് ഹാബിറ്ററ്റ്സ് ഓഫ് വേരിയസ് സ്പീഷീസ്, അതായത് പലതരത്തിലുള്ള സ്പീഷീസിന്റെ അവരുടെ ഹാബിറ്ററ്റ് ആവാസ വ്യവസ്ഥ ഡിസ്ട്രക്ട് ചെയ്തു പോകും. ദെൻ ഫോർത്ത് വൺ റിഡക്ഷൻ ഇൻ സ്ട്രീം ഫ്ലോ, സ്ട്രീം ഫ്ലോയിലുള്ള റെഡ്യൂസ്. ദെൻ നെക്സ്റ്റ് ഫിഫ്ത്ത് വൺ ഇൻക്രീസ് ദി റേറ്റ് ഓഫ് ഗ്ലോബൽ വാർമിംഗ്, ഗ്ലോബൽ വാർമിംഗ് ഇൻക്രീസ് ചെയ്യും. ദെൻ സിക്സ്ത് വൺ ഡിസ്ട്രപ്ഷൻ ഓഫ് വെതർ പാറ്റേൺ ആൻഡ് ഗ്ലോബൽ ക്ലൈമറ്റ്, അതായത് വെതർ പാറ്റേണും ഗ്ലോബൽ ക്ലൈമറ്റും എല്ലാം ചേഞ്ച് ചെയ്യും. പിന്നെ ദെൻ സെവൻത് വൺ ഡീഗ്രഡേഷൻ ഓഫ് സോയിൽ ആൻഡ് ആക്സലറേഷൻ ഓഫ് ദി റേറ്റ് ഓഫ് സോയിൽ എറോഷൻ, അതായത് മണ്ണൊലിപ്പ്, മണ്ണ് ഡീഗ്രേഡ് ചെയ്യുന്ന വഴി മണ്ണൊലിപ്പൊക്കെ കൂടും. പിന്നെ ദെൻ നെക്സ്റ്റ് എയ്റ്റ് ഇൻഡ്യൂസസ് ആൻ ആക്സിഡൻ മാസ്മെൻറ്റ് ഫോർ ലാൻഡ് സ്ലൈഡ്, ദാറ്റ് മീൻസ് മണ്ണിടിച്ചിൽ, മണ്ണിടിച്ചിലൊക്കെ ഇൻക്രീസ് ചെയ്യുന്നതിന് കാരണമാകും. ദെൻ നയൻത് വൺ ഇൻക്രീസ് ദി ഇൻക്രീസസ് ഫ്ലഡ് ഫ്രീക്വൻസി, ഫ്ലഡ് ഫ്രീക്വൻസി ഇൻക്രീസ് ചെയ്യും. അതുപോലെ തന്നെ വാട്ടർ സൈക്കിളും ന്യൂട്രിയൻ സൈക്കിളും എല്ലാം ബ്രേക്ക് ചെയ്യുന്നതിന് കാരണമാണ്. ഇതാണ് കോൺസിക്വൻസസ് ഓഫ് ഡീഫോറസ്റ്റേഷൻ. ഇത്രയും കാര്യങ്ങളാണ് ഈ ടോപ്പിക്കിൽ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ടോപ്പിക്ക് പ്രിവെന്റീവ് മെഷേഴ്സ് ഫോർ അവോയ്ഡ് ഡീഫോറസ്റ്റേഷൻ. ഡീഫോറസ്റ്റേഷൻ അവോയ്ഡ് ചെയ്യാനുള്ള മെത്തേഡ്സ്. അനദർ ഫസ്റ്റ് വൺ ന്യൂ പ്ലാന്റ്സ് ഓഫ് സെയിം വെറൈറ്റി ഷുഡ് ബി പ്ലാന്റഡ്, അതായത് സെയിം വെറൈറ്റി ഓഫ് പ്ലാന്റ്സ് നമ്മുടെ ഫോറസ്റ്റ് ഏരിയയിൽ വച്ച് പിടിപ്പിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് മെത്തേഡ്. ദെൻ സെക്കൻഡ് മെത്തേഡ് യൂസ് ഓഫ് വുഡ് ഫോർ ഫ്യുവൽ ഷുഡ് ബി ഡിസ്കറേജ്ഡ്, അതായത് നമ്മൾ ആദ്യം പറഞ്ഞു ട്രൈബൽ പീപ്പിൾസും അതുപോലെ തന്നെ റൂറൽ പീപ്പിൾസും എല്ലാം ഫ്യുവലായി യൂസ് ചെയ്യുന്നത് മെയിനായിട്ടും വുഡാണ്, അപ്പോൾ അതിനെ അവരെ നിന്നെല്ലാം നമുക്ക് ഡിസ്കറേജ് ചെയ്യുക, അതിൻ്റെ നിരുത്സാഹപ്പെടുത്തുക. ദെൻ നെക്സ്റ്റ് ഫോറസ്റ്റ് പെസ്റ്റ് ക്യാൻ ബി കൺട്രോൾഡ് ബൈ സ്പ്രേയിങ് പെസ്റ്റിസൈഡ് ബൈ യൂസിങ് എയറോപെൻ, അതായത് ഫോറസ്റ്റിലുള്ള പെസ്റ്റിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പെസ്റ്റിസൈഡ് എയറോപെൻ യൂസ് ചെയ്ത് സ്പ്രേ ചെയ്യാനാണ് പറയുന്നത്. ദെൻ നെക്സ്റ്റ് ഫോറസ്റ്റ് ഫയർ മസ്റ്റ് ബി കൺട്രോൾഡ് ബൈ മോഡേൺ ടെക്നിക്, മോഡേൺ ടെക്നിക്ക് യൂസ് ചെയ്ത് ഫോറസ്റ്റ് ഫയറിനെ കൺട്രോൾ ചെയ്യാം. ദെൻ ഫിഫ്ത്ത് വൺ ഓവർഗ്രേസിങ് ബൈ ക്യാറ്റിൽ മസ്റ്റ് ബി കൺട്രോൾഡ്, ഇതെല്ലാം നമ്മൾ പറഞ്ഞു ഡീഫോറസ്റ്റേഷൻ്റെ റീസൺസ് പറഞ്ഞപ്പോൾ ഇതെല്ലാം പറഞ്ഞതാണ്, അതിനെല്ലാം നമ്മൾ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഡീഫോറസ്റ്റേഷൻ അവോയ്ഡ് ചെയ്യാനുള്ള മെത്തേഡ്സ്. ദെൻ നെക്സ്റ്റ് സ്റ്റെപ്പ് ഷുഡ് ബി ടേക്കൻ ബൈ ഗവൺമെൻറ് ടു ഡിസ്കറേജ് ദി മൈഗ്രേഷൻ ഓഫ് പീപ്പിൾസ്, പീപ്പിൾസിൻ്റെ മൈഗ്രേഷനെ നമ്മൾ ഡിസ്കറേജ് ചെയ്യാം, അതായത് ഫോറസ്റ്റ് ഏരിയയിലേക്ക് കൂടുതലായും പീപ്പിൾസ് മൈഗ്രേറ്റ് ചെയ്യുന്നതിനെ നമ്മൾ ഡിസ്കറേജ് ചെയ്യണം. അതുപോലെ തന്നെ അതിന് ഗവൺമെൻറ് ആക്ഷൻസ് എടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ദെൻ നെക്സ്റ്റ് എഡ്യൂക്കേഷൻ ആൻഡ് അവയർനെസ് പ്രോഗ്രാം മസ്റ്റ് ബി കണ്ടക്റ്റഡ്, അതായത് പീപ്പിൾസിന് ഫോറസ്റ്റ് സംരക്ഷിക്കേണ്ട ആവശ്യകത പറഞ്ഞ് അവരെ എഡ്യൂക്കേറ്റഡ് ചെയ്യണം, അതുപോലെ തന്നെ അവയർനെസ് ആക്കുകയും വേണം. ദെൻ നെക്സ്റ്റ് സ്ട്രിക്റ്റ് ഇംപ്ലിമെൻറ്റേഷൻ ഓഫ് ലോ ഓഫ് ഫോറസ്റ്റ് കൺസർവേഷൻ ആക്ട്, അതായത് ഫോറസ്റ്റിൻ്റെ ലോസും അതുപോലെ തന്നെ ആക്റ്റും എല്ലാം നമ്മൾ